ഹായ്, ഞാൻ പ്രീജ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര പപ്പടം അഥവാ ഗുഡ് പാപ്പഡ്. ഇത് നല്ലൊരു 4 മണി പലഹാരമാണ്. അപ്പോൾ നമുക്കിതിനെ 1 കപ്പ് ഗോതമ്പ് പൊടിയിൽ 1/4 ടീസ്പൂൺ ഉപ്പിടുക. ഉപ്പ് അധികമാവരുത്. അതിലേക്ക് ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളമല്ല ചൂടുവെള്ളം ചേർത്തിട്ട് ചപ്പാത്തി മാവിന് കുഴയ്ക്കണ പോലെ കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുക്കണം. ഇത് ഗുഡ് പാപ്പഡ് എന്ന് പറയുന്നത് മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലത്താണ്. അവരുടെ ഹോളിക്ക് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഗുഡ് പാപ്പഡ്. നമ്മുടെ നാട്ടിലിത് ശർക്കര പപ്പടം. ഇതിന് അവിടുത്തെ ഇവിടുത്തെ ഫില്ലിങ് വ്യത്യാസമുണ്ട്. നമ്മളിവിടെ അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ വെളുത്ത എള്ളോ കറുത്ത എള്ളായാലും കുഴപ്പമില്ല, ഞാൻ വെളുത്ത എള്ളെടുത്തു. പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ നമ്മുടെ പാകത്തിന് മധുരത്തിനുള്ള ശർക്കര. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരച്ചെടുത്തിട്ടുള്ളൂ. ഇത് പാകത്തിന് മധുരമാണ്. പിന്നെ കപ്പലണ്ടി ഉണ്ടെങ്കിൽ അതും പൊടിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ട് ശർക്കരയും കൂടി ഇതിൽ നന്നായി മിക്സ് ചെയ്യണം. അവരവിടെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറിലുള്ള സാധനങ്ങൾ ചേർത്തിട്ടുണ്ടാക്കും. നമ്മളിവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടാക്കും. അപ്പോൾ ഈ മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കുറച്ച് ചെറിയൊരു ബോളാക്കാനേ പാടുള്ളൂ. എന്നിട്ട് നമ്മളതിനൊരു കുഴിയാക്കി എത്രത്തോളം ഫില്ലിങ് നമുക്കിതിൽ നിറയ്ക്കാൻ പറ്റുന്നോ അത്രയ്ക്ക് നിറയ്ക്കണം. അപ്പോൾ നമ്മളിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുക. ഇത് ഗോതമ്പ് പൊടിയായ കാരണം നമുക്കിങ്ങനെ വലിച്ചിൽ കൂടുതലാണല്ലോ, അപ്പോൾ നമുക്ക് നന്നായി നിറയ്ക്കാൻ പറ്റും. ഇത് അരിപ്പൊടിയിലും ചെയ്യാട്ടോ. അങ്ങനെ തന്നെ ഞാൻ കേരളവും മധ്യപ്രദേശും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതായത് അവർ ഗോതമ്പ് പൊടിയിൽ ഫില്ലിങ് വെച്ചുണ്ടാക്കുക, നമ്മൾ അരിപ്പൊടിയിൽ ഫില്ലിങ് വെച്ചുണ്ടാക്കും. അപ്പോൾ അവരുടെ ഗോതമ്പും നമ്മുടെ ഫില്ലിങ്ങും കൂടി എടുത്തിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ എല്ലാതും കുഞ്ഞ് ബോളാക്കി നമ്മൾ നിറയ്ക്കും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. ഹെൽത്തിയാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ നമ്മളതെല്ലാതും ബോളാക്കി ഇനി നമ്മളതൊന്ന് പരത്തിയെടുക്കണം. ചെറിയ ചപ്പാത്തി പോലെ നമ്മൾ പരത്തിയെടുക്കണം. ഉള്ളിൽ നിറച്ച് ഫില്ലിങ്ങാണ്. നമ്മൾ മാക്സിമം ഫില്ലിങ് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു പാനിൽ നെയ്യ് ഒഴിക്കുക. ലേശം നെയ്യ് ഒഴിച്ചാൽ മതി. നമ്മളിത് വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ട് മൊരിയിച്ചെടുക്കുന്നതാണ് ഗുഡ് പാപ്പഡ്. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇഷ്ടമുള്ള എന്ത് ഫില്ലിങ് വേണമെങ്കിലും വെക്കാമെന്ന്. കാരണം ഇതിൽ ഞാൻ പറഞ്ഞു കപ്പലണ്ടി പൊടിച്ച് ചേർക്കുക, ഡേറ്റ്സ് ചതച്ചിട്ട് അതിൻ്റെ ഒപ്പം ചേർക്കാം, പിന്നെ പിസ്ത ചേർക്കാം, പിന്നെ ഇപ്പോൾ ഏലക്കാപ്പൊടിയുടെ ഫ്ലേവറിന് പകരം നിങ്ങൾക്ക് വേറെ ഇഷ്ടമുള്ള എന്ത് ഫ്ലേവർ വേണമെങ്കിലും ചേർക്കാം. പിന്നെ കറുത്ത എള്ള് ചേർക്കുമ്പോൾ ഒരു ലേശം കയ്പ്പ് കൂടുതലുണ്ടാവും ഇതിന്. വെളുത്ത എള്ളാവുമ്പോൾ അത്ര കയ്പ്പില്ല, ചെറുതായിട്ടുണ്ടാവും. പക്ഷേ എള്ളെന്ന് പറഞ്ഞാൽ ശരീരത്തിന് വളരെ നല്ലതാണല്ലോ. ഇപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായി ഇത് ചുട്ടെടുത്തു. ഇത് ഒന്നിങ്ങനെ മൊരിഞ്ഞ് ഇങ്ങനെ തൊടുമ്പോൾ ഒരു ചെറിയ ബലം വേണം. പിന്നെ നമ്മളിതിങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഫില്ലിങ് മുഴുവൻ അതിനോട് ഇങ്ങനെ ചേർന്ന് പോയിട്ടുണ്ടായിരിക്കും. കണ്ട, ഉള്ളിൽ ഫില്ലിങ് വെച്ചതൊക്കെ നമ്മൾ പരത്തിയപ്പോൾ അതിലേക്ക് അങ്ങോട്ട് ചേർന്ന് പോയി. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. റെസിപ്പി ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.